Hello, hi, namaskaram, and welcome back to my channel MV Vlogs. So, നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും എന്തിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന്. Yes, അതായത് ഒരുപാട് ദിവസമായിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് ഹാഷ്ടാഗ് ജസ്റ്റിസ് ഫോർ ബ്രൂണോ എന്ന് പറഞ്ഞിട്ട് ആ ക്യാപ്ഷൻ ആണ് എന്നെ ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് മിക്ക ആൾക്കാരും അല്ലെ നിൽക്കുന്നത്, അപ്പോൾ മീൻസ് നോക്കുന്നത്, ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ഞാനും ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണാണ്. സോ ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം രാവിലെ എല്ലാവരുടെയും സ്റ്റോറീസിൽ വരുന്ന ഒരു ഹാഷ്ടാഗാണ് ജസ്റ്റിസ് ഫോർ ബ്രൂണോ ആൻഡ് മനോരമ ഓൺലൈൻ ന്യൂസിൻ്റെ പേപ്പർ കട്ടിങ്സും അതിൻ്റെ കൂടെ തന്നെ കുറേ ലിങ്ക്സും ഒക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് മൊത്തത്തിൽ ഒന്ന് അറിഞ്ഞു തരുത്തുമായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇറ്റ് വാസ് എ ഷോക്കിംഗ് ന്യൂസ്. ഷോക്കിംഗ് ന്യൂസ് എന്ന് പറയുമ്പോൾ, അതായത് ഇങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ലോകത്തുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഷോക്ക്. അതായത് അത് ഈ ഒരു ന്യൂസ് പെർട്ടിക്കുലർ ന്യൂസ് കാരണമല്ല അങ്ങനെ ഒരു തോന്നലുണ്ടായത്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് നമ്മളുടെ ന്യൂസിൽ വരുന്ന വാർത്തകൾ അങ്ങനത്തെയാണ്. അതായത് നമ്മൾ ഒരു ഒരു മിനിറ്റ് ചിന്തിച്ചു പോകും, അതായത് മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയൊക്കെ എപ്പോൾ ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. സോ യാ, അപ്പോൾ ബാക്കിയെല്ലാ ന്യൂസുകളും പോട്ടെ. ഞാൻ ഇന്ന് പറയാൻ വന്നത് ഈ ബ്രൂണോ എന്ന് പറയുന്ന പാവം 8 വയസ്സുള്ള ഒരു ലാബ് പട്ടിക്കുട്ടീനെ 3 ചെറുപ്പക്കാർ കൂടി, അതായത് സുനിൽ, സിൽവസ്റ്റർ ആൻഡ് ജസ്റ്റിൻ, 3 ചെറുപ്പക്കാരുട്ടോ, ചെറുപ്പക്കാർ തൂക്കി ബോട്ടിൽ കെട്ടി അടിച്ച് കൊന്ന് കടലില് താഴ്ത്തിയിരുന്നു. എനിക്കത് അതൊന്നും എനിക്ക് ഇമാജിൻ കൂടി ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഒരു സിനിമയിലൊക്കെയാണ് നമ്മൾ കുറെ കാര്യങ്ങൾ മേഡേഴ്സും ക്രൈംസും ഒക്കെ കാണാറുള്ളത്. പക്ഷെ ഇതൊന്നും ഞാൻ എൻ്റെ ഒരു സ്വപ്നത്തിൽ പോലും, അല്ലെങ്കിൽ എനിക്കറിയില്ല എന്ത് പറയണം എന്ന് എനിക്കറിയില്ല, ടു ബി വെരി ഓണസ്റ്റ്. ഇപ്പം എല്ലാവരും ന്യൂസ് കണ്ടിട്ട് എല്ലാവർക്കും ഇതിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 8 വയസ്സുള്ള ഒരു ലാബ്, ക്രിസ്തുരാജ് ആൻഡ് സോണി എന്ന് പറയുന്ന ട്രിവാൻഡ്രം വിഴിഞ്ഞം അടുത്തൊരു ബീച്ച് സൈഡ്, ആ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, അടിമാലിപ്പുറം അങ്ങനെ എന്തോ സ്ഥലത്തിൻ്റെ പേര്, ആ ബീച്ച് സൈഡിലുള്ള ഒരു വീട്ടിലെ ഈ രണ്ട് ക്രിസ്തുരാജ് ആൻഡ് സോണീൻ്റെ ഒരു പട്ടിക്കുട്ടിയാണ് ബ്രൂണോ. സോ ബ്രൂണോ എല്ലാ ദിവസവും ബീച്ചിൽ കളിക്കാൻ പോയിട്ട്, അവിടെ നമുക്കറിയാം ബീച്ച് ആയതുകൊണ്ട് കുറേ ബോട്ട്സൊക്കെ കെട്ടിയിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ താഴെ പോയി റെസ്റ്റ് ചെയ്യും. ഒരു പെർട്ടിക്കുലർ ബോട്ടിൻ്റെ താഴെ പോയിട്ട് റെസ്റ്റ് ചെയ്യാറുണ്ട്. എന്നത് പോലെയും കുറച്ച് ദിവസം മുന്നേ ബ്രൂണോ ഇതേമാതിരി ഓടിപ്പോയി ആ പെർട്ടിക്കുലർ ബോട്ടിൻ്റെ താഴെ റെസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ആ ഞാൻ നേരത്തെ പറഞ്ഞ 3 പേരിലെ ഒരാളുടെ ബോട്ടാണ് ഇത്, സുനിൽ എന്ന് പറയുന്ന ആളുടെ ബോട്ടാണ് ഇത്. ആൻഡ് സുനിലിന് അത് ഒട്ടും ഇഷ്ടമല്ല. സോ സുനിൽ എപ്പോഴും ഈ ഒരു കാരണം പറഞ്ഞു, അതായത് ക്രിസ്തുരാജൻ സോണീൻ്റെ വീട്ടിൽ പോയിട്ട് അടി കൂടലും ബഹളമൊക്കെയാണ്, കാരണം നിങ്ങളുടെ പട്ടി എന്തിനാ എൻ്റെ ബോട്ടിൻ്റെ താഴെ വന്ന് കിടക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള അടി കൂടാറുണ്ട്. സോ എന്നും അടി ഉണ്ടാകാറുണ്ട് ഈ പേര് പറഞ്ഞിട്ട്. ഒരു ദിവസം വീണ്ടും ബ്രൂണോ അങ്ങനെ ചെയ്തപ്പോൾ ബ്രൂണോനെ, അതായത് നെക്കിൽ, അതായത് ഫിഷിൻ്റെ കുളത്തുണ്ടല്ലോ, ഫിഷിൻ്റെ ഹുക്ക് വെച്ചിട്ട് ഹുക്ക് ചെയ്തിട്ട് വലിച്ചുകൊണ്ട് പോണത് ആൾക്കാർ കണ്ട് തടഞ്ഞ് ആകെ ബഹളാക്കി അങ്ങനെ മാറ്റിയതാണ്. നെക്സ്റ്റോ 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് കെട്ടടിച്ച് ബ്രൂണോ ഇതേമാതിരി ബീച്ചിലൊക്കെ കളിച്ച് ചിലപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി സെയിം ബോട്ടിൻ്റെ താഴെ, സുനിലിൻ്റെ ബോട്ടിൻ്റെ താഴെ പോയി റെസ്റ്റ് ചെയ്തപ്പോഴാണ് സുനിലിന് ഇത്രയും നല്ലൊരു എന്താ ഒരു തീരുമാനമെടുക്കാൻ തോന്നിയത്. അതായത് സുനിൽ മാത്രമല്ല കേട്ടോ, ബാക്കി 2 ചെറുപ്പക്കാരും ഇത്രയും നല്ലൊരു തീരുമാനം എടുത്തത്, അതായത് ചെസ്റ്റിൻ്റെ ഇവിടെ എവിടെയോ ഹുക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ബോട്ടിന് മേലെ തൂക്കിയിട്ടിട്ട് അടിച്ച് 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 കൊന്നിട്ട് അതും പോരഞ്ഞിട്ട് ആ മരിച്ച ബ്രൂണോനെ വലിച്ച് കടലിൻ്റെ ഉള്ളിൽ താഴ്ത്തി കൊല്ലുകയാണ്. എന്ത് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണെന്ന് എനിക്കറിയില്ല, എന്ത് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയില്ല. അതായത് ഈ 3 ചെറുപ്പക്കാർക്കും
എന്താണ് പ്രശ്നം അവർക്ക് എന്തായാലും മാനസികമായിട്ടുള്ള പ്രശ്നമാണെന്ന് മനസ്സിലായി അത് മൃഗങ്ങളോട് മാത്രമാണോ അതോ മനുഷ്യന്മാരോട് കൂടി ഉണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു ഞാൻ ഒരുപാട് ന്യൂസുകളൊക്കെ കേട്ട് കഴിഞ്ഞു അവസാനം ഞാൻ കണ്ടത് ഇതിനെക്കുറിച്ചിട്ട് രഞ്ജിനി ചേച്ചി രഞ്ജിനി ചേച്ചിയുടെ ബ്ലോഗിൽ അതായത് രഞ്ജിനി ഹരിദാസ് രഞ്ജിനി ചേച്ചിനെ എനിക്ക് പേഴ്സണലി അറിയാം ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഷോ ഇങ്ങനെയൊരു ഭാര്യ ഭർത്താവ് രഞ്ജിനി ചേച്ചിയാണ് ഹോസ്റ്റ് അപ്പോൾ പേഴ്സണലി എനിക്കറിയാം ആൻഡ് അത് അല്ലാതെ തന്നെ എനിക്ക് ആസ് എ പേഴ്സൺ രഞ്ജിനി ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ് അത് വേറെ പല കാര്യങ്ങളും അതൊന്നല്ല ഇപ്പോഴത്തെ നമ്മുടെ വിഷയം ചേച്ചി ഒരുപാട് പെറ്റ്സിനെ അതായത് പെറ്റ്സിന് വേണ്ടിയിട്ട് സംസാരിക്കാനും അതിൻ്റെ ലോസും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ആളെന്ന നിലയ്ക്ക് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് സങ്കടം തോന്നി കാരണം എൻ്റെ വീട്ടിലുണ്ട് രണ്ട് പെറ്റ്സ് ആൻഡ് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല ദാറ്റ് ഒരാൾ എൻ്റെ പെറ്റിനെ അറ്റ്ലീസ്റ്റ് ഒന്ന് വന്ന് ഞാൻ പെറ്റിനെ ചിലപ്പോൾ ചീത്ത പറയാറുണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട് പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വന്ന് നോക്കണത് പോലും റൂഡായിട്ട് നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല സോ എനിക്ക് മനസ്സിലായി രഞ്ജിനി ചേച്ചിൻ്റെ ആ ഒരു രഞ്ജിനി ചേച്ചി അത്രയും എഫേർട്ട് എടുക്കുന്ന ഒരു മേഖലയിൽ ഇങ്ങനത്തെ ഒരു ന്യൂസും കൂടി കേട്ടപ്പോൾ എന്തായിരിക്കും ആളുടെ ഒരു ഒരു ഫീലിങ്സ് ആൻഡ് ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ദാറ്റ് നമ്മളുടെ ഇന്ത്യയിൽ അതായത് ആനിമൽസിനെ കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റൂളോ റെഗുലേഷനോ ഒരു ലോയോ ഇല്ല എന്ന് ഇപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അതിന് ചോദിക്കാനും പറയാനും ഒരുപാട് ലോസും റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട് ഇപ്പം ഇങ്ങനെ ഒരാള് ഒരു മൂന്ന് പേര് ഒരു ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനെ ആണ് മർഡർ ചെയ്യുന്നെങ്കിൽ അയാൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് അയാള് ജയിലിലായിട്ടുണ്ടാവും ആൻഡ് ബാക്കി ഫോർമാലിറ്റീസ് പോയിട്ടുണ്ടാവും പക്ഷേ ഇപ്പോൾ ഈ എന്താ പറയുക ഇത്രയും ബ്രൂട്ടലായിട്ട് മർഡർ ചെയ്തിട്ട് ഇപ്പോഴും ആ മൂന്ന് പേരിൽ രണ്ട് പേരുണ്ട് ക്രിസ്റ്റഫർ ആൻഡ് സുനിൽ രണ്ട് പേരെ മാത്രമാണ് പോലീസ് എന്താ പറയുക കസ്റ്റഡിയിൽ മീൻസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് ആൻഡ് ബാക്കി കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നൊന്നും അറിഞ്ഞിട്ടില്ല ചിലപ്പോൾ ഒരു പക്ഷേ വൺ വീക്ക് കഴിയുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പുറത്ത് വരുമായിരിക്കും പക്ഷെ ദാറ്റ്സ് നോട്ട് ഫെയർ അല്ലേ ഒരു മിണ്ടാപ്രാണിയാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും ബ്രൂട്ടലായി അതിനെ തല്ലി തല്ലി കൊന്നിട്ട് ഇവർ പുറത്തിറങ്ങിയാലും ഇവരുടെ മെൻറ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് നമുക്കറിയില്ല ഇന്ന് അവർ ബ്രൂണോ പോലത്തെ ഒരു പട്ടിക്കുട്ടീനെയാണ് ഇങ്ങനെ ഹേർട്ട് ചെയ്തതെങ്കിൽ അവരൊരു പക്ഷെ മനുഷ്യന്മാരെ കൊല്ലാൻ പേടിക്കാത്തവരായിരിക്കും സോ ഐ തിങ്ക് ഞാനും ഇതിനു വേണ്ടി എന്താ പറയുക റിക്വസ്റ്റ് ചെയ്യാണ് എല്ലാവരോടും ഈ കാണുന്ന എൻ്റെ വീഡിയോസ് ഒരു പക്ഷെ ചിലപ്പോൾ ഒരു 100 പേര് കണ്ടേക്കാം അതിൽ 50 പേര് സ്കിപ്പ് ചെയ്ത് പോയേക്കാം ചിലപ്പോൾ 2 പേര് ഇത് ഫുൾ വീഡിയോ കാണുന്നുണ്ടാവുള്ളൂ ആ 2 പേരോട് പറഞ്ഞാണ് നമ്മളുടെ പോലെ തന്നെയാണ് ഈ മിണ്ടാപ്രാണികളും അവരെങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട ഒരു ആവശ്യവുമില്ല നമ്മൾ കൂടുതലൊന്നും ചോദിക്കുന്നില്ല പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോഴാണ് കുറച്ചും കൂടി ലോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോർ പെറ്റ്സ് വരണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നത് ആസ് എ പെറ്റ് പേരൻറ്റ് ഞാനും ആഗ്രഹിക്കുന്നത് സിൻസിയറായിട്ടും ഹംബിളായിട്ടും എൻ്റെ റിക്വസ്റ്റാണ് ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ന്യൂസ് അറിഞ്ഞിട്ട് ഒഫീഷ്യൽസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ദയവായിട്ട് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റാണ് ആൻഡ് യാ എനിക്ക് ഇത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ ഈ വീഡിയോ അതായത് ഞാൻ പറഞ്ഞില്ലേ രഞ്ജിനി ചേച്ചിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് യെസ് നമ്മൾ ഒരുപാട് ബ്ലോഗിൽ എൻ്റെ ബ്ലോഗിൽ എപ്പോഴും ഫൺ വീഡിയോസ് നമ്മൾ എല്ലാം ഷെയർ ചെയ്യാറുണ്ട് പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോൾ ആരും അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യാതെ നമ്മളുടെ ഓൺ വേൾഡിൽ ജീവിക്കുന്നത് ശരിയല്ല സോ എൻ്റെ വ്ലോഗ്സിൽ നിങ്ങൾ പലപ്പോഴും അങ്ങനെ എന്താ പറയുക ഫൺ വീഡിയോസ് എൻ്റെ എക്സ്പീരിയൻസസ് കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ സോ ദിസ് ഈസ് ഓൾസോ ആൻ എക്സ്പീരിയൻസ് ഓഫ് മൈൻ ആസ് എ പെറ്റ് പേരൻറ്റ് എനിക്കും ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത ഒരു ന്യൂസായിരുന്നു ഇത് ആൻഡ് അത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു ഇത് മാത്രമല്ല കേട്ടോ ഇതിൻ്റെ മുന്നേ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് എറണാകുളത്ത് വെച്ച് നടന്നതാണ് അതായത് കാറിൻ്റെ ബാക്കിൽ ഒരു പട്ടിക്കുട്ടീനെ കെട്ടി വലിച്ചഴച്ച് കൊണ്ടുപോയി എന്നൊക്കെ
ഇതിനെ കുറിച്ച് എന്താ പറയാ അല്ലേ ഈ പെറ്റ്സിനെ ഇഷ്ടമല്ലാത്തവർ മിണ്ടാണ്ട് വീട്ടിൽ ഇരിക്കുക നിങ്ങൾ പെറ്റ്സിനെ വാങ്ങണ്ട നിങ്ങൾ സ്ട്രേ ഡോഗ്സിനെ തിരിഞ്ഞു നോക്കണ്ട നിങ്ങൾ ഒന്നും ചെയ്യണ്ട ബട്ട് പ്ലീസ് ഡോണ്ട് ഹർട്ട് ദം ഓക്കേ അവർ ജീവിച്ചു പോകട്ടെ അവർ എന്താ ചെയ്തോട്ടെ മീൻസ് അവർ എങ്ങനെയെങ്കിലും ഒക്കെ ജീവിച്ചു പോകട്ടെ നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിയും ബോധവും ഉണ്ടല്ലോ അത് മാത്രമാണ് ആനിമലും ഹ്യൂമൻ ബീയിങ്സ് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് നമ്മൾ പറയാറ് മനുഷ്യന്മാർക്ക് ചിന്തിക്കാനും ചിന്തിച്ച് പ്രവർത്തിക്കാനും അറിയാം എന്ന് പറയുന്ന സംഭവം ആൻഡ് ആനിമൽസിന് അതില്ല എന്ന് പറയുന്നത് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കാണുമ്പോഴാണ് നമ്മളാണോ ആനിമൽസ് എന്ന് തോന്നി പോകുന്നത് സോ പെറ്റ്സിനെ ഇഷ്ടമല്ലാത്തവർ വെറുതെ വിടുക നിങ്ങൾ അവരെ പോയിട്ട് ഉപദ്രവിക്കാതിരിക്കുക നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ജീവിക്കുക ആൻഡ് ലെറ്റ് ദം ഓൾസോ ലിവ് അവർക്കും ഈ വേൾഡിൽ ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട് റൂൾസ് ആൻഡ് ലോസ് ഭയങ്കര വീക്കാണെങ്കിലും അവരും ഒരു ലിവിങ് ബീങ് ആണ് അല്ലേ സോ ലെറ്റ് ദം ലിവ് പീസ്ഫുള്ളി നിങ്ങളും പീസ്ഫുള്ളായിട്ട് ജീവിക്കുക ആൻഡ് ഇങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയാവുന്നത് ഇത് മാത്രമാണ് ആസ് എ വീഡിയോ എനിക്ക് രണ്ടുപേരോടെങ്കിലും കൊച്ചുകുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് പെറ്റ്സിനെ ഹാം ചെയ്യാതിരിക്കുക അവരെ വളർത്തിയില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക അപ്പം അങ്ങനത്തെ ഒരു ചെറിയ മെസ്സേജ് മാത്രമേ എനിക്ക് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പറ്റുള്ളൂ ആൻഡ് യാ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ ഞാൻ പറയുന്നില്ല ബിക്കോസ് ഈ വീഡിയോ അതിന് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത് സോ യാ താങ്ക് യു ടേക്ക് കെയർ ബൈ ബൈ